എല്ലാവർക്കും അപ്സെറ്റ് ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോണ രാജ്യം, ഇന്നലെ ഒരു 3 രാജ്യം പോയി, ഇന്ന് അടുത്ത കുട്ടി രാജ്യങ്ങൾ. ഓക്കെ, അത് എക്സിറ്റാണ്. അപ്പോൾ നമ്മളടുത്ത് പോണത് ക്രൊയേഷ്യ. ഗൈസ്, ഫുട്ബോൾ കളിക്കാരെ ക്രൊയേഷ്യ. സംഭവം ചെറിയ പവലിയൻ ആണെങ്കിലും അടിപൊളിയാവുമെന്ന് വിചാരിക്കണം. എക്സ്പീരിയൻസ് റൂമോ? എന്തോ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. എക്സ്പീരിയൻസ് ടണൽ. മോഡേക്ക് നമുക്ക് മോഡേക്ക് ടെസ്ലേൻ്റെ നാടാണ് കേട്ടോ ക്രൊയേഷ്യ. അത് ഇത്ര മതി. ക്രൊയേഷ്യ എന്നുള്ള രാജ്യം ഗൈസ്, ഇതാണ് ക്രൊയേഷ്യ. കടലിൽ മീനൊക്കെ പോകണതുകൊണ്ട് ആണ് ക്രൊയേഷ്യ. ഡിസ്പ്ലേ ഒക്കെ അടിപൊളിയുണ്ട്. നമുക്കപ്പോൾ ഇങ്ങനെ എക്സ്പീരിയൻസ് റൂം കയറാം. ഗൈസ്, ഒന്ന് പൊളിക്കാം. This is experience tunnel. Screens. The image flows from one screen to another. Follow the blue lights on the floor. They guide you where to stand and where to walk. And this is the first screen to look at. Enjoy. Okay. ചെയിനായിട്ട് അത്ര പോണത്. ഓരോരോ എക്സ്പീരിയൻസ് റൂമിലാണ് ഗൈസ്. വേറെ ഹിസ്റ്ററി കാണിക്കാനാണ്. പാരാച്യൂട്ട് കണ്ടുപിടിച്ച ആളെ, ഫൗണ്ടൻ പെൻ കണ്ടുപിടിച്ച ആള്. സോളിഡ് ഇങ്ക് ഫൗണ്ടൻ പെൻ. അതോ ഒരു ആർട്ടിസ്റ്റിൻ്റെ, വേൾഡ് ഫേമസ് ആർട്ടിസ്റ്റ്. അടുത്ത സ്ക്രീൻ. ഏൻഷ്യൻ പെയിൻറ്റിങ്ങാണ്. ടെസ്ലേൻ്റെ നാട്ടിൽ സ്കൾപ്ചർ. അടുത്ത സ്ക്രീനിൽ വന്നോണ്ടാ കുതിര അങ്ങോട്ട് പോയി. സ്ക്രീനിലായി.
quickest car in the world. വേറെ ലെവൽ വണ്ടി, വേറെ ലെവൽ വണ്ടി. അപ്പോൾ ഈ രാജ്യം കഴിഞ്ഞിരിക്കുകയാണ്, നമുക്ക് സ്റ്റാമ്പ് അടിച്ചിട്ട് പോകാം. യെസ്, താങ്ക് യു. ക്രൊയേഷ്യ ഗൈസ്. അപ്പം എന്നാൽ നമുക്ക് അടുത്ത രാജ്യത്ത് പോവാം. അടുത്ത രാജ്യം, അപ്പോൾ ഗൈസ് അടുത്ത രാജ്യം പാരാഗ്വേ ആണ് കേട്ടോ. പാരാഗ്വേയിലേക്ക് കയറാൻ പോവാം. അവിടെ എന്തൊക്കെ കാണാമല്ലോ. ഹായ് ഹായ്. നല്ല അടിപൊളി ആർട്ട് വർക്കാണ് അവിടെ കയറിയതും. ഫുള്ള് അരിമണി കൊണ്ടുണ്ടായി. അരിമണി മറ്റേ ഇതില്ലേ, അതിൻ്റെ പേരെന്തായിരുന്നു? ചെറുപയർ, ഇതിനെന്താ പറയുക? ചെറുപയർ, മറ്റേന്താണ്? ചെറുപയറാണ്. പിന്നെ മറ്റേത് ദാലാണല്ലോ, ഇത് മറ്റേ കടല. അയ്യോ പൊളിച്ചല്ലോ. ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതെല്ലാം അങ്ങനെ ഉണ്ടാക്കിയ സംഭവമാണ്. ഇതാരത്? വലിയ കാര്യമായിട്ടൊന്നുമില്ല ഇവിടെ. ഫുള്ള് മറ്റേ പാരാഗ്വേ എന്ന് പറഞ്ഞാൽ ബ്രസീലിൻ്റെ അടുത്തുള്ള രാജ്യമാണ് കേട്ടോ. ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ്. അപ്പോൾ അവർ ചെറിയൊരു പവലിയനാണ്. അതിൽ കാര്യമായിട്ട് ഷോ ഒന്നുമില്ല. അവരുടെ ഒരു എന്താ പറയുക, ഊഞ്ഞാല് ഊഞ്ഞാല്. അവരുടെ നാട്ടിലത്തെ അഗ്രികൾച്ചറൽ സംഭവങ്ങളും സ്റ്റഡീസ്, കൾച്ചർ കാര്യങ്ങളൊക്കെയാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. എല്ലാ രാജ്യത്തെയും പോലെ തന്നെ. പിന്നെ അവരവിടുത്തെ പ്രത്യേക കടലകൾ. ഈ സാധനമൊക്കെ പാരാഗ്വൻ സാധനങ്ങളല്ലേ? ചെറുപയറൊക്കെ, ചെറുപയർ ഈ സാധനമൊക്കെ പാരാഗ്വയാണോ ലോകത്തെ ഏറ്റവും കൂടുതലാക്കണം ഇവിടെ വെക്കാൻ? എന്താ കടുകോ? അല്ലല്ലോ, മറ്റേ സാധനമല്ലേ. ഇതിനെന്താ പറയുക? വേറെ ഒരു എന്ത് ഹോട്ടലുകാരനാടോ? എള്ളല്ല, എള്ളാണ്. അപ്പോൾ ഈ രാജ്യം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തത് പാസ്പോർട്ടിലടിക്കാം. പാസ്പോർട്ട്. താങ്ക് യു. ഒരു മൈൻഡില്ലാത്ത കൈ ഒരു മൈൻഡ്. അപ്പോൾ ഗൈസ് ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത അടിപൊളി രാജ്യത്ത് വെച്ച് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.